വെൽക്കം ടു അവർ ചാനൽ ഹോം റെസിപ്പി വേൾഡ്. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ റെസിപ്പിയാണ്. ഒരു ബ്രെഡ് ചിക്കൻ സാൻഡ്വിച്ച്. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാം. ഇതിൻ്റെ അകത്ത് ഒരുപാട് വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്യാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു മീലാണ് നമ്മുടെ ഈ ഒരു ബ്രെഡ് ചിക്കൻ സാൻഡ്വിച്ച്. ഇത് നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികൾക്കൊക്കെ ഉച്ചയ്ക്കുള്ള ടിഫിൻ ഐറ്റം ആയിട്ടോ നമുക്കിത് കൊടുത്തുവിടാവുന്നതാണ്. വർക്കിംഗ് മാംസിനൊക്കെ പെട്ടെന്ന് തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ റെസിപ്പിയാണിത്. കുട്ടികൾക്കെല്ലാം ഇത് തീർച്ചയായിട്ടും ഇഷ്ടമാകും. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പി നോക്കിയാലോ. അതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കിട്ടുകയുള്ളൂ. എന്നാൽ നമുക്ക് ഈ സൂപ്പർ ടേസ്റ്റി ചിക്കൻ സാൻഡ്വിച്ച് നോക്കിയാലോ. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഒരു 300 grams ചിക്കൻ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. 1 teaspoon മുളക് പൊടി, 1/2 teaspoon ചെറിയ ജീരകം പൊടിച്ചത്, 1/2 teaspoon മഞ്ഞൾപ്പൊടി, 1/2 teaspoon ഗരം മസാല, 1/2 teaspoon ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1/2 teaspoon സൺഫ്ലവർ ഓയിൽ, 1 നാരങ്ങയുടെ പകുതി, 1 tablespoon നല്ല കട്ട തൈര്. നിങ്ങളിവിടെ എടുക്കുന്ന ചിക്കൻ്റെ അളവിനനുസരിച്ച് ഈ മസാലകളുടെ നമുക്ക് കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഒരു വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ ഈ ചിക്കൻ്റെ സ്ഥലത്ത് നമുക്ക് പനീർ എടുത്തിട്ട് ഇതേപോലെ ഈ സെയിം മസാലകൾ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ പൊരിച്ചെടുത്താലും മതി. അപ്പം നമുക്ക് ഈ മസാലകളെല്ലാം തന്നെ ചിക്കനിലേക്ക് നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. അതിനുശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഇതിനെ ഒന്ന് മാരിനേറ്റ് ചെയ്ത് മാറ്റിവെക്കണം. അരമണിക്കൂർ വെക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 10 minutes ഇതിനെ നമ്മൾ മസാലകൾ തേച്ചിട്ട് മാറ്റിവെക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ ചിക്കൻ്റെ അകത്തേക്ക് കറക്റ്റായിട്ട് ഈ മസാലകളുടെ ടേസ്റ്റ് എല്ലാം കറക്റ്റായിട്ട് പിടിക്കുകയുള്ളൂ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്. ഇനി ഇത് നമുക്ക് ഒരു പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് നമുക്ക് ഇതിൻ്റെ അകത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ബ്രെഡ് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടി ബാക്കി ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ബ്രെഡ് 4 എണ്ണം, മോസറല്ല ചീസ് 1/2 cup, ടൊമാറ്റോ കെച്ചപ്പ് 2 tablespoons, സോയാ സോസ് 1 teaspoon, സവാള 1 ഒരെണ്ണം നേരിയതായിട്ട് നീളത്തിൽ അരിഞ്ഞത്. പിന്നെ ഞാനിവിടെ 3 colors ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. ഗ്രീൻ, ഓറഞ്ച്, യെല്ലോ, ഈ 3 colors ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പം ഇത്രയും കളേഴ്സ് ക്യാപ്സിക്കം നിങ്ങളുടെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഓറഞ്ച് കളർ ക്യാപ്സിക്കത്തിന് പകരമായിട്ട് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞത് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തക്കാളിയുടെ അകത്ത് കുരുവെല്ലാം കളഞ്ഞിട്ട് തക്കാളി നീളത്തിൽ അരിഞ്ഞത് ഉപയോഗിക്കാം. അതുപോലെ ബീൻസ് നീളത്തിൽ അരിഞ്ഞത് ഉപയോഗിക്കാം. നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ആണോ ഉള്ളത് അത് നമുക്ക് ഈ ഒരു സാൻഡ്വിച്ചിലേക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ് തന്നെ എടുക്കണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. വെജിറ്റബിൾസ് നമ്മൾ കുട്ടികൾ കഴിക്കുന്നതനുസരിച്ച് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. മൊസറല്ല ചീസിന് ഇപ്പം നിങ്ങളുടെ മൊസറല്ല ചീസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ചീസ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. നിങ്ങൾക്ക് ചീസ് ഇല്ലാതെ നമുക്ക് ഈ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാം. ഇനി നമുക്ക് ബാക്കി പ്രോസസ്സ് നോക്കിയാലോ. ചിക്കൻ ഏകദേശം ഇതുപോലെയൊന്ന് മുരിഞ്ഞ് വരുന്നത് വരെ നമ്മൾ എണ്ണയ്ക്കകത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരുപാടങ്ങ് ഫ്രൈ ചെയ്ത് പോകരുത്, കാരണം ഒത്തിരി മുരിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ടെൻഡർനെസ് ചിക്കൻ്റെ നഷ്ടമാകും. അത് കാരണം ഒരുപാടങ്ങ് മൂക്കണ്ട. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാളയൊന്ന് 2 minutes നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് ആ ഒരു സവാളയുടെ ക്രിസ്പിനെസ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് 1 teaspoon സോയാ സോസ് ചേർത്ത് കൊടുക്കാം. സോയാ സോസിൻ്റെ എല്ലാം ഒരു പച്ച മണം മാറണം. ആ ഒരു ടേസ്റ്റ് എല്ലാം മാറി വരുന്നത് വരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ക്യാപ്സിക്കം,
നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ക്യാപ്സിക്കോ എല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾ ക്യാപ്സിക്കോ അല്ല വേറെ വെജ്ജീസ് ആണ് ചേർക്കുന്നതെങ്കിൽ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് അങ്ങ് ഒത്തിരി അങ്ങ് അതിനെ ഒന്ന് വഴറ്റിയെടുക്കരുത്, ചെറുതായിട്ടതൊന്ന് അതിൻ്റെ ആ ക്രിസ്പിനെസ് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ലാസ്റ്റായിട്ട് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് വരെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ബ്രെഡിൽ അറേഞ്ച് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരു സ്ലൈസ് ബ്രെഡ് എടുക്കുക, അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ്റെ മിക്സ് ചേർത്ത് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ആ ഒരു ചീസ് കുറച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആ ബ്രെഡ് എടുത്ത് അടയ്ക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബ്രെഡുകളിലും ഇതേപോലെ തന്നെ മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. അതിനുശേഷം നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തവ അടുപ്പിൽ വെക്കുക, അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ എല്ലായിടത്തും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. ഇനി ബട്ടർ ഇല്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ ആയാലും മതി. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയുടെ തന്നെ ഒരു ടേസ്റ്റ് മുൻ നിൽക്കും, അത് കാരണമാണ് ഇവിടെ സൺഫ്ലവർ ഓയിൽ യൂസ് ചെയ്യുന്നത്. ഇല്ല ഒലിവ് ഓയിൽ ആണെങ്കിൽ നമുക്കിവിടെ യൂസ് ചെയ്യാം, നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും. ഇതിലേക്ക് നമ്മൾ ബ്രെഡ് എടുത്ത് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഇത് നല്ല ഒതുങ്ങിയ, നമ്മൾ സാൻഡ്വിച്ച് മേക്കറിലൊക്കെ ഉണ്ടാക്കുന്ന പോലെ നല്ല ഒതുങ്ങിയ സാൻഡ്വിച്ച് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചതിന് ശേഷം മാത്രമാണ് ചെയ്യേണ്ടത്. ഹൈ ഫ്ലെയിം വെച്ചാൽ നമ്മുടെ ബ്രെഡ് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും, ആ ഒരു കറക്റ്റ് ഗോൾഡൻ കളറിൽ നമുക്ക് കിട്ടത്തില്ല. ലോ ടു മീഡിയം ഫ്ലെയിം വെച്ചിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്ന ബ്രെഡിലേക്ക് കുറച്ച് ബട്ടർ നമുക്ക് തേച്ച് കൊടുക്കാം. ബട്ടർ തേച്ച് നല്ലതുപോലെ പിടിപ്പിച്ചതിന് ശേഷം നമുക്ക് ഈ ബ്രെഡുകളെ പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെക്കുക, എന്നിട്ട് നല്ലതുപോലെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഏകദേശം ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നല്ലതുപോലെ ഇത് ഗോൾഡൻ കളറായിട്ട് നമുക്ക് കിട്ടും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് ടൊമാറ്റോ കെച്ചപ്പ് അങ്ങനെ മയോണൈസ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാം, നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും അപ്പം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമാകും. അപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, പിന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്തെങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴപ്പോഴും കിട്ടുകയുള്ളൂ. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല റെസിപ്പിയുമായിട്ട് കാണുന്നത് വരെ ടേക്ക് കെയർ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ് ദ വീഡിയോ.